ടു മൈ ചാനൽ കോട്ടയം ടോക്കീസ്. അപ്പൊ നമ്മൾ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് അമ്മയുടെ അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ വിചാരിച്ചു ഒന്നുകൂടെ നമുക്കൊരു കുക്കിംഗ് വ്ളോഗ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മേനെ കൊണ്ടാണ് ഒന്നുകൂടെ ഉണ്ടാക്കിപ്പിക്കുന്നത്. ആരും വിചാരിക്കരുത് അമ്മേനെ കൊണ്ടാ പണിയെടുപ്പിക്കണേന്ന്, അതല്ല. അപ്പോൾ ഇവരുടെ സ്പെഷ്യൽ ഡേ ആണല്ലോ, അപ്പൊ ഇവര് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി തരട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ അമ്മ, ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? ഇന്നത്തെ സ്പെഷ്യല് കൊഴുവ പീര. അത് പല നാട്ടിലും പല രീതിയിൽ പറയും. ചിലയിടത്ത് നത്തോലി, ചിലയിടത്ത് ചൂട. നമ്മുടെ ഇവിടെ പറയുന്നത് ചൂട എന്നാണ്. അപ്പം കൊഴുവ പീര ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. ചൂടപ്പീര നമ്മൾ കേട്ടിട്ടില്ല, കൊഴുവപ്പീര എന്നാണ് കേട്ടിരിക്കുന്നത്. ഞാനിവിടെ വന്നപ്പോ ഇവിടെ ചൂട കൊഴുവ തന്നെയാണല്ലോ. എന്റെ നാട്ടില് കൊഴുവ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ചൂട സെയിം സാധനം, വേറെ പേര്. അതെ. അപ്പൊ കൊഴുവപ്പീര എന്നാണ് കുറച്ചുകൂടെ ഫേമസ് ആയിട്ടുള്ള പേര്. അപ്പൊ നമ്മള് കൊഴുവപ്പീരയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാരും അച്ഛനെയും അമ്മേനെയും വിഷ് ചെയ്യണം. അവരുടെ 39th വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ അമ്മയുള്ളൂ, അച്ഛൻ പുറത്തു പോയിരിക്കുകയാണ്. എല്ലാരും വിഷ് ചെയ്ത് എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ വേണം. താങ്ക് യു. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അത് കഴുകി വെച്ചിരിക്കുന്ന കൊഴുവയാണ്. ഇവിടെ തല കളഞ്ഞിട്ടില്ല. തല കളയാത്തത് നല്ലതാണ്, തല കളഞ്ഞാലും നല്ലതാണ്. തല ഇഷ്ടമുള്ളവർക്ക് അത് ആ രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം 1/2 കിലോളം കൊഴുവ ഉണ്ടാവും. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ചതയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മുഴുവത്തോടെ ഒരു തേങ്ങ, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 10-12ഓളം ചെറിയുള്ളി, ഒരു പച്ചമുളക് ചതയ്ക്കാനാണ്. വെളുത്തുള്ളിയും യൂസ് ചെയ്യാം, നമ്മളിവിടെ നിന്ന് വെളുത്തുള്ളി യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഒരു വലിയൊരു പച്ച മാങ്ങയാണ്, ഇത് ചനച്ച മാങ്ങയാട്ടോ, നീളത്തിലരിഞ്ഞത്, തോലി കളയാത്തത്. പിന്നെ ഒരു പച്ചമുളക്, തിളപ്പിച്ചാറ്റിയ വെള്ളം, പിന്നെ ആവശ്യത്തിന് കരിവേപ്പില, ഉപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു നുള്ള് മുളക് പൊടി എരിവിന്. ഇപ്പം നമുക്ക് പച്ചമുളക് ചതയ്ക്കുന്നുണ്ട്, ഇടുന്നുണ്ട്, എന്നാലും നമുക്കൊരു ജസ്റ്റ് ഒരു ചെറിയ കളറിന്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മതിയാവും. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആണ് എടുത്ത് വെച്ചേക്കുന്നത്. നമുക്ക് നമ്മുടെ കുക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇന്ന് കൊഴുവ പീരയാണ് ഉണ്ടാക്കുന്നത്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ആണ്, ഒന്നും മാറ്റമില്ല. തേങ്ങ നമ്മളിന്ന് കറക്കിയെടുത്തു അല്ലേ? അതെ, ഒന്ന് കറക്കിയെടുത്ത തേങ്ങയാണ്. ഇപ്പൊ ഈ മീൻ പീര ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു 1/2 കിലോ മീനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരു ഒതുങ്ങിയ ഒരു ചട്ടിയാണ് നല്ലത്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. ഓക്കെ, സ്റ്റവ് ഓൺ ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങായും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയത് അത് നമ്മൾ ഇതിലേക്ക് ഇടുന്നു. ചട്ടിയിലേക്ക് ഇടുന്നു. അതിനുശേഷം ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു. വെള്ളം ഒത്തിരി വേണ്ട, മീൻ പീരയ്ക്ക് കുറച്ച് വെള്ളം മതി. ഇത് വലിയ വേവൊന്നുമില്ല. നമ്മൾ ഈ തേങ്ങയെ ഒട്ടും വെള്ളം തൊടാതെ ആണ് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മീനിടുന്നു. ഇതാണ് കണ്ടോ, നല്ല പീരയ്ക്ക് പറ്റിയ നല്ല ചെറിയ കൊഴുവയാണ്. ഇതാണ് വളരെ നല്ലത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്യുന്നു. ഇത് പതുക്കെ വേണം ഇളക്കാനൊക്കെ കേട്ടോ, അല്ലെങ്കിൽ ഇത് ഉടഞ്ഞു പോകും. ഇതിലേക്ക് നമ്മൾ ഒരു 3 പച്ചമുളക് ഇടുന്നു. പിന്നീട് 1 സ്പൂൺ ഉപ്പ് ഇടുന്നു. കുറച്ച് കരിവേപ്പില ആദ്യം നമ്മൾ ഇടുന്നു. ഇനി ഇത് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം വേണം മാങ്ങ ഇടാനായിട്ട്. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതാ മീൻ ഒരുവിധം വേവായിട്ടുണ്ട്.
ഇപ്പൊ തന്നെ നല്ല മണം വന്നു തുടങ്ങി. നല്ല മണം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മാങ്ങ ഇടാം ഇനിയിപ്പോ. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പൊ മാങ്ങ ഇപ്പൊ ഇത് ചെനച്ചതായതുകൊണ്ട് ഒത്തിരി പുളിയാണല്ല, എന്നാലും ആവശ്യത്തിനുള്ളതുണ്ടാവും. മീൻപീരയ്ക്ക് മാങ്ങയാണ് ഏറ്റവും നല്ലത്. പിന്നെ മാങ്ങ ഇല്ലെങ്കിൽ നമുക്ക് കുടംപുളി യൂസ് ചെയ്യാം, ചിലര് ഇരുമ്പമ്പുളി യൂസ് ചെയ്യും. പക്ഷേ മാങ്ങയാണ് ഏറ്റവും ബെറ്റർ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് പതുക്കെ ഉടയരുത് കേട്ടോ, പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 3 മിനിറ്റ്, ഏകദേശം ഒരു 3 മിനിറ്റും കൂടി ഇത് വെച്ചാൽ മതി. ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞു പോകും. 3 മിനിറ്റും കൂടെ ഒന്ന് വേവട്ടെ, ഒന്ന് സെറ്റ് ആകും. തുറന്ന് വെച്ച് വേവിക്കണം ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ. ഇപ്പോൾ മീൻ വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഉള്ളത് നമുക്ക് ഹൈ ഫ്ലെയിമിലാക്കി വറ്റിച്ചെടുക്കാം. ഇനി ഇപ്പോൾ തവിയിട്ട് ഇളക്കണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇങ്ങനെ ഉടഞ്ഞു പോകും. കുറച്ചുകൂടെ വെള്ളം വെക്കണം അല്ലേ? ലേശം കൂടെ വറ്റാനുണ്ട്. ചിലവർ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കും, ചിലവർ ഇച്ചിരി വെള്ളമാക്കി എടുക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച്. അപ്പോൾ നമ്മുടെ മീൻപീര വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയിട്ട് അവസാനം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നു. കറിവേപ്പിലയും 2-3 ഇതിൽ കറിവേപ്പിലയും ഇടുന്നു. കൊമ്പും കോലൊക്കെ ഇടുന്നത് നല്ലതാട്ടോ. അതെ, അതിന് കുറച്ച് മണവും ടേസ്റ്റും ഗുണവും എല്ലാം ഉള്ളതാണ്. അപ്പോൾ നമ്മളുടെ മീൻപീര റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിക്കാം. നമ്മുടെ മീൻപീര ഇപ്പം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ. ടേസ്റ്റ് ചെയ്യണം. ചൂടുണ്ട്, കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. മീനൊന്നും ഉടഞ്ഞിട്ടില്ല. വേവ് കുറവായ മീനായതുകൊണ്ട് നമ്മൾ ഒത്തിരി നേരം വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട്. മാങ്ങ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാങ്ങയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മളിവിടെ കുടംപുളി ഇടാറുണ്ട്, പക്ഷെ അതിനേക്കാൾ എനിക്ക് തോന്നുന്നു മാങ്ങ ഇട്ടപ്പോഴാണ്. മാങ്ങ ഇല്ലാത്ത സമയത്താണ് നമ്മൾ കുടംപുളി ഇടുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനകത്ത് കാൽസ്യം നന്നായിട്ടുള്ളതാണ് ചെറിയ മീനുകളിൽ. കുട്ടികൾക്ക് കൊടുത്താൽ വളരെ നന്നായിരിക്കും. നമ്മൾ ഈ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് എണ്ണമയത്തിലേക്ക് കൂടുതൽ പീര ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ചാനലിൽ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ താങ്ക് യു സോ മച്ച് നമ്മുടെ ചാനൽ സെലക്ട് ചെയ്തതിന്. അപ്പോൾ ഇനിയും ഞങ്ങൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇനിയും വരുന്നെങ്കിലും പ്രതീക്ഷിക്കുന്നു. അതെ, അപ്പോൾ താങ്ക് യു സോ മച്ച്. ബൈ.